ഗായ്സ്, എന്റെ കയ്യിൽ കണ്ടോ, ഇത് ജംഗിൾ ജലേബി എന്ന് പറയും, അല്ലെങ്കിൽ മനില ടാമറിൻ, തമിഴിൽ കൊടുക്കാപ്പുളി എന്നൊക്കെ പറയും. ഞാൻ സ്റ്റേ ചെയ്യുന്ന ദുബായിലുള്ള അവിടെ തന്നെയുള്ള ഒരു ട്രീയിലാണ് ഞാൻ ഇത് കണ്ടത്. ഇവിടുത്തെ സെക്യൂരിറ്റി ആണ് കൊണ്ടുതന്നിട്ടുണ്ട്. ഇതുപോലെ പിങ്ക് കളറായിട്ട് പഴുത്ത് വരുമ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ്. ഉള്ളിൽ ഇതുപോലെ ബ്ലാക്ക് സീഡ് കാണും. ഇത് ഡൈജഷന് നല്ലതാണ്, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് നല്ലതാണ്, സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണെന്ന് പറയുന്നത്. ഒരു കാൻഡി ടേസ്റ്റ് ആണ്, നല്ല മധുരമാണ്. ഇതുപോലെ പിങ്ക് ആയിട്ട് കഴിക്കുന്നതാണെങ്കിൽ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടത്, ഒരുപാട് തത്തമ്മ പാരറ്റ്സ് ഇതിൽ വന്നിട്ട് ഈ ഫ്രൂട്ട് കഴിക്കുന്നുണ്ടായി. വേറെയും കുറെ കുഞ്ഞു ബേർഡ്സ് വന്നിട്ടുണ്ടായി. അത് ഗ്രൂപ്പ് ഓഫ് പാരറ്റ്സ് ഒക്കെയാണ് വരുന്നത്. ഈവനിങ് ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ മുള്ളുള്ളത് കൊണ്ട് തന്നെ പറിച്ച് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാം. ഞാൻ കണ്ണൂരിലൊന്നും ഇത് കണ്ടിട്ടുമില്ല, ഇതുവരെ കഴിച്ചിട്ടുമില്ല. ആദ്യമായിട്ട് ഇവിടെ നിന്നാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഗായ്സ്, എന്റെ കയ്യിൽ കണ്ടോ, ഇത് ജംഗിൾ ജലേബി എന്ന് പറയും, അല്ലെങ്കിൽ മനില ടാമറിൻ, തമിഴിൽ കൊടുക്കാപ്പുളി എന്നൊക്കെ പറയും. ഞാൻ സ്റ്റേ ചെയ്യുന്ന ദുബായിലുള്ള അവിടെ തന്നെയുള്ള ഒരു ട്രീയിലാണ് ഞാൻ ഇത് കണ്ടത്. ഇവിടുത്തെ സെക്യൂരിറ്റി ആണ് കൊണ്ടുതന്നിട്ടുണ്ട്. ഇതുപോലെ പിങ്ക് കളറായിട്ട് പഴുത്ത് വരുമ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ്. ഉള്ളിൽ ഇതുപോലെ ബ്ലാക്ക് സീഡ് കാണും. ഇത് ഡൈജഷന് നല്ലതാണ്, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് നല്ലതാണ്, സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണെന്ന് പറയുന്നത്. ഒരു കാൻഡി ടേസ്റ്റ് ആണ്, നല്ല മധുരമാണ്. ഇതുപോലെ പിങ്ക് ആയിട്ട് കഴിക്കുന്നതാണെങ്കിൽ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടത്, ഒരുപാട് തത്തമ്മ പാരറ്റ്സ് ഇതിൽ വന്നിട്ട് ഈ ഫ്രൂട്ട് കഴിക്കുന്നുണ്ടായി. വേറെയും കുറെ കുഞ്ഞു ബേർഡ്സ് വന്നിട്ടുണ്ടായി. അത് ഗ്രൂപ്പ് ഓഫ് പാരറ്റ്സ് ഒക്കെയാണ് വരുന്നത്. ഈവനിങ് ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ മുള്ളുള്ളത് കൊണ്ട് തന്നെ പറിച്ച് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാം. ഞാൻ കണ്ണൂരിലൊന്നും ഇത് കണ്ടിട്ടുമില്ല, ഇതുവരെ കഴിച്ചിട്ടുമില്ല. ആദ്യമായിട്ട് ഇവിടെ നിന്നാണ് ടേസ്റ്റ് ചെയ്യുന്നത്.